ഹായ്, Iambrintow. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ അതിമനോഹരമായിട്ടുള്ളൊരു ഹോം സ്റ്റേയിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന ഹോം സ്റ്റേയിൽ 3 പേർക്ക് ഫ്രീ ആയിട്ട് താമസിക്കാനുള്ള ഒരു ഓഫറും അങ്ങനെ പല പല ഓഫറുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഒരു വെള്ളച്ചാട്ടത്തിനടുത്തുള്ള അതിമനോഹരമായൊരു ഹോം സ്റ്റേ ആണ് നമുക്ക് ഇന്ന് പോകുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പോകുന്ന വഴി അങ്ങ് പറഞ്ഞു പോകാം. അപ്പോൾ പോകാനുള്ള പരിപാടികളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഡാഡിയും മമ്മിയും ദിവ്യയും എല്ലാവരും ഉണ്ട്. ഫുൾ ഫാമിലി ആയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ദിവ്യ ഇവിടെ മഞ്ഞയൊക്കെ ഇട്ട് നിൽക്കണു. മമ്മി, ഡാഡി, ഇവരുടെയൊക്കെ കൂടെ നമ്മളൊരു സ്പെഷ്യൽ ആളെയും കൂടെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫുഡിൻ്റെ കൂടെ ഒരു ആളെയും കൂടെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ക്യൂട്ടീനെയും കൂടെ. ക്യൂട്ടി, നീ അവിടെ ഇരുന്നു. അവൾക്കൊരു ഐഡിയയും കിട്ടിയില്ല നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അധികം താമസിക്കാനില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ഥലത്തേക്ക് പോകാം. അതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴി അങ്ങ് പറഞ്ഞങ്ങ് നമുക്ക് പോകാം. നമ്മളിന്ന് വെള്ളത്തിൽ ചാടുന്നുണ്ട്. അപ്പോൾ അതിനുള്ള 2 ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടോ? തോർത്തെടുത്തിട്ടുണ്ടോ? എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ടോ? എന്നാൽ ഇനി ചാടി വണ്ടി കയറിക്ക് നമുക്ക് വിട്ടു പോയേക്കാം. അപ്പോൾ ഇനി എന്തെങ്കിലും സാധനങ്ങൾ മറന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും ഇല്ലാണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. തൊടുപുഴയിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ എത്താറാകുമ്പോഴത്തേക്ക് നാറ്റപ്പടി എന്ന് പറഞ്ഞാൽ നാറ്റക്കവലയിലെത്തും. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കയറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരുവിക്കുത്ത് വെള്ളച്ചാട്ടം കൂടെ നമ്മുടെ തൊട്ടടുത്താണ്. അപ്പോൾ തൊടുപുഴയിൽ നിന്ന് ഈ വഴി മൂലമറ്റം പോകുന്ന വഴിക്ക് പോകുമ്പോൾ അവിടെ ഇങ്ങനെ കയറി കണ്ടുപോകുകയാണെങ്കിൽ അടിപൊളിയാണ്. നമ്മൾ ഓൾറെഡി അതിൻ്റെ തന്നെയായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് സ്പെഷ്യലായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞത്. തൊട്ട് ചേർന്ന് തന്നെ ഹില്ലി അക്വയുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ മിനറൽ വാട്ടർ നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ കിട്ടും. ഒരു ബോട്ടിലിന് 10 രൂപയെ വിലയുള്ളൂ. 1 ലിറ്റർ ബോട്ടിലിന് 10 രൂപയെ വിലയുള്ളൂ. അപ്പോൾ അതും തൊട്ടടുത്ത് തന്നെയാണ്. അതിന്റെ ബാക്കിലായിട്ടാണ് അരുവിക്കുത്ത് വാട്ടർഫാൾസ് വരുന്നത്. അരുവിക്കുത്ത് വാട്ടർഫാൾസും കണ്ടിട്ട് ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു വഴിയും കൂടെ ഉണ്ട്. അതിലും കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് മലങ്കര ഡാമിന്റെ ഷട്ടറൊക്കെ തുറക്കുന്ന സ്ഥലം നമുക്ക് അവിടെ പോയി സുഖമായിട്ട് ഇന്ന് കാണാൻ പറ്റും. അപ്പൊ ഇതാണ് ആ സ്ഥലം. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. KCBയുടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ മലങ്കര ഡാമിലേക്ക് അവിടെ നിന്ന് 2 കിലോമീറ്റർ വരിക. അത് കഴിഞ്ഞത് നമ്മൾ മുട്ടം എഞ്ചിനീയറിംഗ് കോളേജിന്റെ കവാടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ കവാടത്തിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് നമ്മുടെ റൈഫിൾ ക്ലബ്ബും നമ്മുടെ ചിൽഡ്രൻസ് പാർക്കുകളും എല്ലാം. മലങ്കര ഡാമിന്റേക്കുള്ള എൻട്രി. അപ്പോൾ അതും ഒന്ന് കയറി കാണാനുള്ള വകുപ്പുണ്ട്. അപ്പോൾ ഈ വഴി പോകുന്ന ആൾക്കാർ അതിലേക്ക് ഇങ്ങോട്ട് ഒന്ന് കയറി നോക്കിയിട്ട് പോവുക. അടിപൊളി സ്ഥലമാണ്. ഉണ്ടല്ലോ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി ഒരു തേക്കും കൂപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോടെ വണ്ടി ഓടിക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒന്ന് കയറിയതാണ്. അപ്പോൾ നമ്മൾ ഈ ഹോം സ്റ്റേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴികളെല്ലാം നല്ല അടിപൊളി ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്കൊന്നും അധികം ആൾക്കാർ വന്നില്ല. തൊടുപുഴയിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ്. ഏകദേശം 22 കിലോമീറ്റർ അല്ലേ നമ്മൾ അങ്ങോട്ടുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വീണ്ടും ഡീറ്റെയിൽ ആയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. എവിടെ നോക്കിയാലും വെള്ളച്ചാട്ടം കാണാം. നമ്മുടെ ഹോം സ്റ്റേയുടെ അവിടെ ഒരു 3 വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ അവിടെ ചെന്നിട്ട് അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം നമുക്ക്. അങ്ങ് ദൂരെയൊക്കെ മലക്കട ഇഷ്ടംമാര് വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ തേക്കും തോട്ടത്തിനകത്ത് ഒരു ചെറിയൊരു ഓഫ് റോഡൊക്കെ ചെയ്തു. അതിൻ്റെയാണ് ഈ വണ്ടിയിൽ ഈ ചെളിയൊക്കെ കാണുന്നത്. കഴി കുട്ടപ്പനാക്കി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഹോം സ്റ്റേ നിങ്ങളെ കാണിച്ചു തരാം. വാട്ടർഫാൾ ഗസ്റ്റ് ഹൗസ് ഹോം സ്റ്റേയിലാണ്. എലപ്പള്ളിയാണ് സ്ഥലം. അപ്പോൾ അവിടുത്തെ വലിയൊരു വെള്ളച്ചാട്ടം കാണാമോ? അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് ഡ്രോൺ ഷോട്ട് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് ഒന്ന് പോയി കാണിച്ചു തരാം. നല്ല അടിപൊളി ലൊക്കേഷനിൽ അടിപൊളി വ്യൂവും കൂടെയാണ്. നല്ല അടിപൊളി കാറ്റും കൂടെയുണ്ട്. ഇപ്പോൾ സമയം 3 മണിയായിട്ടുണ്ട്. 3 മണിയായിട്ടാണെങ്കിൽ നല്ല സുഖമുണ്ട്. വലിയ ചൂട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തൊടുപുഴയിൽ നിന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിവിടെ അടുത്തെത്താൻ പറ്റും. ഏകദേശം ഒരു 25 കിലോമീറ്റർ താഴെയുള്ള ഈ ലൊക്കേഷനിലേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ. ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. വീടിന് ചുറ്റും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വരാന്തയും മിറ്റവും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ടൈലൊക്കെ ഇട്ടിട്ട് നല്ല സുഖമായിട്ട്, നമുക്ക് ചെരുപ്പൊന്നും ആവശ്യമില്ല. നമുക്ക് സുഖമായിട്ട് ഇതിലൂടെ നടക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ വഴി നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള വഴിയാണ്. അതൊക്കെ നമുക്ക് കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എൻ്റെ ചെരുപ്പ് ഇവിടെ ഊരിയിടുവാണ്. കാരണം ഇതിലൂടെ നടക്കഴിഞ്ഞാൽ നമുക്ക് ചെരുപ്പിൻ്റെ ആവശ്യമില്ല. അതുപോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുവാണ്. അമ്മി, എങ്ങനെയുണ്ട് സ്ഥലം? നല്ല രസമാണ്. പുഴയിലേക്ക് നോക്കിയിരിക്കാനായിട്ട് നല്ല രസമുണ്ട്. ഡാഡിക്ക് ഇഷ്ടമായോ? അതെ അല്ലേ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലോട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് കാണിച്ചു തന്നില്ലായിരുന്നു. വലിയൊരു വെള്ളച്ചാട്ടം കാണിച്ചു തന്നില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാം അത്ര ദൂരെ നിന്ന്. അപ്പോൾ അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് താഴേക്ക്. ഇതിന് താഴോട്ടും വലിയൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് സേഫ് ആയിട്ടുള്ള ഏരിയയാണ്. കയറൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ നമുക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ റൂമൊക്കെ ഇപ്പോൾ നമ്മൾ കയറാൻ പോകണമല്ലോ. കയറി കഴിയുമ്പോൾ റൂമൊക്കെ കുറച്ച് മോശമല്ല. അപ്പോൾ അതിന് മുമ്പ് എല്ലാം നീറ്റായിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫസ്റ്റ് റൂം. 2 റൂമുണ്ട്. ഒന്ന് ഇവിടെയും ഒന്ന് അവിടെയും. പിന്നെ അതൊരു കിച്ചണാണ്. അപ്പോൾ ഫസ്റ്റ് റൂമിലേക്ക് നമുക്ക് കയറാം.
അപ്പോൾ നല്ല AC ഒക്കെ വെച്ച് നല്ല വിശാലമായിട്ടുള്ള ക്യൂൻ സൈസ് ബെഡൊക്കെ ഇടുന്ന അടിപൊളി റൂമാണ്. നമ്മുടെ ക്യൂട്ടിയുടെ സാധനങ്ങളൊക്കെയാണ്. ക്യൂട്ടി ഇവിടെ പേടിച്ച് ഇതിൻ്റെ അടിയിൽ കയറി ഇരിക്കുവാണ്. ക്യൂട്ടി അവൾ കാണാവോ? ക്യൂട്ടി അവള് ടീപ്പോയുടെ അടിയിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ അവൾ കുറച്ച് നേരം ഇവിടെയൊക്കെ കിടന്നത് സ്ഥലമൊക്കെ ആയിട്ടൊന്ന് പരിചയം വരുമ്പോഴത്തേക്ക് അവൾ ഓക്കെ ആയിക്കോളും. തൊട്ടടുത്ത് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. രണ്ടാമത്തെ റൂമാണ്. അപ്പോൾ ഇത് നല്ല ലൈറ്റൊക്കെ വെച്ച് നല്ല അടിപൊളി ആംബിയൻസിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ മൂഡ് അനുസരിച്ചുള്ള ഇഷ്ടമുള്ള ലൈറ്റൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ റൂമിൽ നിന്ന് നമുക്ക് കിച്ചണിലേക്ക് ഒരു ഡോറും കൂടെ ഉണ്ട്. പിന്നെ തൊട്ട് ചേർന്നൊരു ടോയ്ലറ്റും കൂടെ ഉണ്ട്. ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് പാചകം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. ഇത് എവിടെ ഒരാൾ ചിന്താവിഷ്ടിയായിട്ട് എന്തോ ആലോചിച്ചുകൊണ്ട് ഇരിപ്പുണ്ട്. നിൻ്റെ അടുത്തേക്ക് ഇത് ഇപ്പോൾ വരാം. നമ്മുടെ കിച്ചണാണ്. കിച്ചണിൽ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഫ്രിഡ്ജ് ഉണ്ട്, സിങ്ക് ഉണ്ട്, സ്റ്റൗ വേണ്ട. നമുക്ക് അത്യാവശ്യം ഒരു ഫാമിലിക്ക് കുക്ക് ചെയ്യാൻ വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. പാത്രങ്ങളും എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ മടിയാണെങ്കിൽ നമുക്കിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് അറേഞ്ച് ചെയ്ത് തരും. എങ്ങനെയുണ്ട് ലൊക്കേഷൻ? നമ്മുടെ നല്ലൊരു കാറ്റും നല്ലൊരു ശാന്തതയും വെള്ളത്തിന്റെ കളകള നാടും ഒക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കാം. സാഹിത്യമൊക്കെ വരുന്നുണ്ടല്ലോ. എന്ത് പറ്റി രമണ? ബുക്കും പേപ്പറും എടുക്കാൻ. എന്നിട്ടോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഥയോ കവിതയോ എന്തെങ്കിലും ഒക്കെ എഴുതാൻ. നാളെ അതാണ് എന്നെ പ്രശസ്തയാകാൻ പോകുന്നത്. അതല്ലേ, നീ ഇപ്പൊ ആവശ്യത്തിന് ആയിട്ടുണ്ട്. ഇത് കൂടുതൽ ഞാൻ ആകേണ്ട ആവശ്യമുണ്ടോ? വെള്ളച്ചാട്ടത്തിൽ പോയി ഒന്ന് കുളിക്കാനായിട്ട് പോവാം. അടിപൊളി. വെള്ളം കണ്ടിട്ട് ഇങ്ങനെ കൊതിയായിട്ട് പാടില്ല കുളിക്കാനായിട്ട്. അതേ മമ്മിയും ഡാഡി അവിടെ ചാടിക്കൊണ്ടിരിക്കണം. നമുക്ക് അവരുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് ഓടി ചെല്ലട്ടെ. മമ്മി വെള്ളത്തിലേക്ക് ഇറങ്ങുന്നേ. തുണി നനയണ്ട എങ്ങനെ വെള്ളത്തിൽ ഇറങ്ങണേ? ദിവ്യ മമ്മീനെ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടേ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് എത്രയും വന്നിട്ടോ. മമ്മിയുടെ തുണി നനയെന്ന് പറഞ്ഞ് മമ്മി അവിടെ ഇപ്പുണ്ട്. എങ്ങനെയുണ്ട്? ഇന്ന് വെള്ളത്തിൽ വീഴാൻ വല്ല പ്ലാനും ഉണ്ടോ? സ്ഥിരമുള്ള പരിപാടിയാണല്ലോ. മമ്മി പാമി, മമ്മിക്ക് വെള്ളം നനയാൻ മമ്മിക്ക് പാടാന്ന്. മമ്മി എന്നാ നനപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. ബാന്ന് ബാ മമ്മി. മമ്മിയുടെ നനയ്ക്കാൻ പാടില്ലാത്ത ഡ്രസ്സാണ് പോലും. ഈ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ വന്ന മമ്മീനെ പറഞ്ഞാൽ മതിയല്ലോ. എങ്ങനെയുണ്ട്? എടി മമ്മീനെ ഒന്ന് നനപ്പിച്ചേ. നീ നനപ്പിക്കണ്ട, ഓൾറെഡി മമ്മിയുടെ ചുരിദാർ വെള്ളത്തിക്കടെ പോണേ. ഇനി നനയാനൊന്നും ഇല്ല അതിൻ്റെ അകത്ത്. മമ്മി നനയണില്ല എന്ന് പറഞ്ഞിട്ട് മമ്മീനെ മൊത്തം നനച്ച് കുളിപ്പിച്ചോട്ടെ എല്ലാവരും കൂടെ. അപ്പൻ പകരം വീട്ടിട്ടുണ്ട്. മമ്മീനെ മൊത്തം നനഞ്ഞ് കുളിപ്പിച്ചിട്ടുണ്ട്. മമ്മി ഇങ്ങോട്ടേക്ക് കാണട്ടെ എന്ന്. വളരെ ക്രൂവലായി പോയി കേട്ടോ. ദിവ്യ മമ്മി ഇങ്ങോട്ട് ഇപ്പൊ വെള്ളത്തിൽ ഇറങ്ങാൻ മടി പിടിച്ച മമ്മി ഇപ്പൊ വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല. നോക്കിയിരുന്നോട്ടോ, പൊങ്ങരുത്. ഞാൻ ഊഞ്ഞാലയിൽ ആടി വരുവാണ്, പൊങ്ങരുത്. പൊങ്ങി വന്നു കഴിഞ്ഞാൽ എൻ്റെ കാല് നിന്റെ തലയിലായിരിക്കും. എന്തായാലും കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഊഞ്ഞാലും വെള്ളച്ചാട്ടവും അവിടെ വരെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫോഴ്സിലെ വെള്ളം തന്നെ അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. അങ്ങോട്ട് ചെല്ലും തോറും നമ്മളെ തള്ളി പുറകോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. നിന്നൊന്ന് ഒഴുക്കി വിട്ടാലോ ഞാനൊന്ന് ആലോചിച്ചാ. അപ്പൊ അങ്ങോട്ട് പോയിക്ക് നല്ല കിടിലം
ഭയങ്കര വലിയൊരു മഴയും കൂടെ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ചെറിയൊരു മഴയായിരുന്നു. അപ്പോൾ മമ്മി ഞങ്ങളുടെ വെള്ളത്തിൽ ചാടിയിട്ട് ഡ്രസ്സൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് നിൽക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സന്ധ്യ ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഒരു ഭംഗി നിങ്ങളെല്ലാവരും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ലൈറ്റുകളെല്ലാം ഓണാക്കിയിട്ടുണ്ട്. എപ്പോഴും നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേട്ടോണ്ടിരിക്കുക കേട്ടോ. അത് ഭയങ്കര രസമാണ്. നമ്മൾ എപ്പോഴും റൂമിൻ്റെ അകത്തിരിക്കുമ്പോൾ ഓർക്കും മഴ പെയ്യുന്നതായിരിക്കും ഓർക്കും. പക്ഷേ കഥ തുറന്ന് നോക്കുമ്പോൾ മഴയല്ല, ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നതിൻ്റെ കുത്തി ഒഴുകുന്നതിൻ്റെ ശബ്ദമാണ്. ഡാഡിയുടെയും മമ്മിയുടെയും ദിവ്യയുടെയും അടുത്തേക്ക് പോകാം. അവരിത് ആ കൊച്ചു മാടത്തിൻ്റെ അകത്തിരിക്കുവാണ്. എന്താ അവിടെ പരിപാടി എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഒരാൾ അവിടെ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ്. അവിടെ ഉഗ്രം കളിയാണല്ലോ. അവിടെ പരിപാടി? ഓഹോ, ഒളിഞ്ഞു നോട്ടമാണോ? അതെ, നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ആർക്കും വിശപ്പും ദാഹമൊന്നും ഇല്ലേ? ഇതിനെക്കുറിച്ചൊക്കെ എടുത്ത് വെക്കുവാണോ? ഗുഡ് മോർണിംഗ്. അപ്പോൾ അതേ നമ്മൾ നേരം വെളുത്തു. വെള്ളത്തിൻ്റെ ശബ്ദം കേട്ട് ഉറങ്ങാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അത് ഇവിടെ രണ്ടുപേരിരുന്ന് രാവിലെ മമ്മി നല്ല ഹെൽത്തി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ക്യൂട്ടി, നിന്റെ കാര്യം അങ്ങ് മറന്നുപോലോടി. ക്യൂട്ടി, അവള് വെള്ളം കണ്ടിട്ട് അവളെ അടുത്ത് വെള്ളത്തിലിടുന്നത് പേടിച്ചിരിക്കുകയാണ്. ആണോടി? അവള് മുറിവൊക്കെ ഉണങ്ങി കേട്ടോ. നോക്കി കാണിച്ചടി, നോക്കട്ടെടി. നീ മുട്ട കഴിക്കുവോ? അവളെ തല കാണിച്ചേരാ കണ്ടോ. ഇവിടെ ഇരുന്ന് കടി കിട്ടിയതൊക്കെ മുറിവൊക്കെ കൂടിയിട്ടുണ്ട്. ഇപ്പം അവളിതൊരു കുളിപ്പിച്ചില്ല, അതുകൊണ്ടാണ് കഴുത്തിൽ താഴേക്ക് ചെളിയൊക്കെ ഇരിക്കണം. ഇനി അവളൊന്ന് കുളിപ്പിക്കാനുള്ളതാണ്. അത് തിരിഞ്ഞ് അവളൊന്ന് കാണട്ടെ. ക്യൂട്ടി, നിന്നെ കുളിപ്പിക്കുന്നില്ല, നീ വെള്ളം കണ്ട് പേടിക്കണ്ട കേട്ടോ. ഇപ്പോൾ കഴുത്തിന് താഴെയുള്ള ഈ ചെളികളൊക്കെ അങ്ങ് മാറിക്കോളൂ. അവളെ ഇനിയിപ്പോൾ ഒന്ന് കുളിപ്പിക്കണം. വീട്ടിൽ ചെന്നിട്ട് വേണം ഒന്ന് കുളിപ്പിക്കാനായിട്ട്. ഏതാണ്ട് നമുക്ക് പോകണ്ടേ? ഒരു സ്ഥലം നിന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഹോം സ്റ്റേയുടെ അടുത്തായിട്ട് 3 വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ പേരിലാണ് നമ്മുടെ ഹോം സ്റ്റേ അറിയപ്പെടുന്നത്. ഇപ്പോൾ വാട്ടർഫാൾസ് ഹോം സ്റ്റേ എന്നാണ് നമ്മുടെ ഹോം സ്റ്റേയുടെ പേര് തന്നെ. അപ്പോൾ നമ്മൾ ആ വെള്ളച്ചാട്ടങ്ങളുടെ അടുത്തേക്ക് പോവാണ്. ആദ്യത്തെ വെള്ളച്ചാട്ടം അവിടെ ആയിട്ടാണ്, ഏകദേശം അവിടെ നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്ന് കാണുകയും ചെയ്യാം. രണ്ടാമത്തെ വെള്ളച്ചാട്ടം നമ്മുടെ ഈ ഫ്രണ്ടിൽ കൂടെ പോകുന്ന വെള്ളമില്ലേ, ആ വെള്ളത്തിൻ്റെ താഴെയായിട്ട് വരും. മൂന്നാമത്തെ വെള്ളച്ചാട്ടം അവിടെ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് 3 വെള്ളച്ചാട്ടം പോയി കണ്ടിട്ട് വരാം. ബോട്ടിൽ നിന്ന് തന്നെ നോക്കിയാൽ നമുക്ക് കാണാം, അങ്ങ് മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചെറിയ അപായ സൂചനയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇങ്ങോട്ട് പോകാനായിട്ട്. അടിപൊളി ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ ഇങ്ങോട്ടൊക്കെ കയറുമ്പോൾ ആൾക്കാരൊക്കെ കുളിക്കാനുള്ളൊരു ടെൻഡൻസി ഒക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വളരെ ഓൾറെഡി ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഇങ്ങോട്ട് ഇറങ്ങുക. അപ്പോൾ അങ്ങ് മുകളിൽ നിന്ന് വെള്ളം നല്ല കുത്തി ഒഴുകി പോകുന്ന വെള്ളമാണ് നമ്മുടെ ഹോം സ്റ്റേ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്. നമ്മൾ അവിടെയാണ് ഇന്നലെ ഇറങ്ങി കുളിച്ചതൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഒന്നാമത്തെ വെള്ളച്ചാട്ടം കണ്ടു. ഇനിയിപ്പോൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടം നമുക്ക് കാണണമെങ്കിൽ ഡ്രോണിൽ കാണാൻ പറ്റുള്ളൂ. അങ്ങോട്ട് പോകണമെങ്കിൽ ഇച്ചിരി പാടാണ്. നമുക്ക് അത് കാണാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോയിട്ട് വരാം. ഇവിടെ നിന്ന് ഒരു കുറച്ചിടം നടക്കാനേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വളരെ തൊട്ടടുത്താണ്, ജസ്റ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ ഇങ്ങോട്ട്. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. മോളിൽ നിന്ന് മുതൽ വെള്ളം ഒഴുകി വരുന്നത് നോക്കി. ഇവിടെ വന്ന് അവിടുന്ന് ആ വഴി അങ്ങോട്ട് വേറൊരു വെള്ളം അങ്ങോട്ട് ഒഴുകി വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂടി വിശാലമായ സ്ഥലം താഴേക്ക്. അടിപൊളി. നീ അങ്ങോട്ടാടി കയറി പോണേ. അവിടുന്ന് ഇങ്ങനെ ഊർന്ന് പോരല്ലോ കേട്ടോ, നല്ല തെന്നലുണ്ട്, നോക്കി പോണേ. നമ്മൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടവും കൂടെ കണ്ടു. രണ്ടാമത്തെ വെള്ളച്ചാട്ടം നമ്മൾ ഇന്നലെ ഡ്രോൺ ഷോട്ടിൽ കണ്ടതാണ്. അതായത് നമ്മൾ ഇന്നലെ കുളിക്കാൻ ഇറങ്ങിയില്ലേ, ആ വെള്ളം ഒഴിച്ചെന്ന് ചാടുന്ന തൊട്ട് താഴെയായിട്ടാണ് മൂന്നാമത്തെ വെള്ളച്ചാട്ടം. നമ്മുടെ ഈ ഹോം സ്റ്റേയുടെ അടുത്ത് തൊട്ടടുത്തായിട്ട് വളരെ റെയർ ആയിട്ടുള്ള 2 മരങ്ങൾ നിൽപ്പുണ്ട്. ഈ മരങ്ങളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഈ നിൽക്കുന്നത് നമ്മൾ ഊഞ്ഞാലൊക്കെ കെട്ടി ഇന്നലെ ആടിയ മരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലിപ്പ എന്ന് പറയുന്ന മരമാണ്. 30ൽ പരം ഔഷധ ഗുണങ്ങളുള്ള ഒരു മരമാണിത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും അങ്ങേറ്റത്ത് കാണുന്ന മരം എന്ന് വെച്ചാൽ ദന്തപ്പാല എന്ന് പറയുന്ന മരമാണ്. ദിവ്യ രാവിലെ എന്താ ധ്യാനിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. നമ്മുടെ ബുദ്ധനെയൊക്കെ കൂട്ടി പിടിച്ച് ബുദ്ധന്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. എന്താണ് ധ്യാന ഗുരുവാകാൻ വല്ല പരിപാടി ഉണ്ടോ? സന്യാസവാസത്തിന് വല്ല താല്പര്യം ഉണ്ടോ? ഓഹോ, അല്ല ഇനിയും പറ്റും, കുഴപ്പമൊന്നുമില്ല. അല്ല ഇനിയും പറ്റില്ല തന്നെ അല്ലേ? അങ്ങനെ പ്രായപരിധി വല്ലതും ഉണ്ടോ? ഇനിയും പറ്റുന്നേ ആണ് ദന്തപ്പാല എന്ന് പറയുന്ന മരം. അപ്പം അങ്ങനെ നമ്മുടെ ഹോം സ്റ്റേയിൽ ഇലിപ്പയുണ്ട്, ദന്തപ്പാലയുണ്ട്. വളരെ റെയർ ആയിട്ടുള്ള 2 മരങ്ങളാണ്. അങ്ങനെ അധികം കാണാൻ കിട്ടാത്തൊരു മരങ്ങളും വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള 2 മരങ്ങളാണ് ഇവ. അപ്പോൾ നമുക്ക് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനിൽ നിന്ന് തിരിച്ചു പോകേണ്ട സമയമായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു 3 പേർക്ക് ഗീവ് അവേ ഉണ്ടെന്നുള്ളത്. പക്ഷേ ചെറുതൊരു വ്യത്യാസമുണ്ട്. ഗീവ് അവേ അല്ല, 3 പേർക്ക് ഒരു ഓഫറാണ്. അതായത് ഫ്രീ ആയിട്ട് നമ്മൾ താമസിച്ച ഹോം സ്റ്റേയിൽ ഫ്രീ ആയിട്ട് 3 ഫാമിലിക്ക് താമസിക്കാനുള്ള ഒരു ഓഫറുണ്ട്. ഈ ഓഫർ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ 3 പേർക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. അത് കൂടാണ്ട് തന്നെ വീണ്ടും ഓഫറുകളുണ്ട്. നമ്മുടെ Iambrintow എന്നുള്ള ചാനലിലെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഇത് ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ വേറെ ഡിസ്കൗണ്ടുകൾ കിട്ടുന്നതാണ്. അപ്പോൾ ഈ AC റൂമിന് ഇവിടെ ഇപ്പോൾ 2 ബെഡ്റൂം ഒരു കിച്ചണാണ് ഉള്ളത്. നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതല്ലെങ്കിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കി തരും. അപ്പോൾ AC റൂമിനുള്ള ചാർജ് വരുന്നത് വെച്ചാൽ 2500 രൂപയാണ് ഒരു റൂമിന് ചാർജ് വരിക. എൻ്റെ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ 5000 ആണ് എമൗണ്ട് വരിക. അപ്പോൾ നമ്മുടെ ഈ ഹോം സ്റ്റേനെ പറ്റി സ്പെഷ്യലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 3 വെള്ളച്ചാട്ടത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ ഹോം സ്റ്റേ ഇരിക്കണേ. അപ്പോൾ നമ്മൾ കാണിച്ചു, നമ്മളിവിടെ ഇരിക്കുന്നതിൻ്റെ തൊട്ട് അവിടെ ആയിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മൾ കുളിക്കാൻ ഇറങ്ങിയതിൻ്റെ തൊട്ട് ഇവിടെ ആയിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ഒരു കുറച്ചൊരു 100-150 മീറ്റർ നടന്നു കഴിഞ്ഞാൽ അവിടെ കൂടെ ഒരു ഭയങ്കര വലിയ വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. അപ്പോൾ ഈ 3 വെള്ളച്ചാട്ടത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ ഹോം സ്റ്റേ ഇരിക്കണേ. ഇവിടുന്ന് ഒരു അരമണിക്കൂർ സമയമേ ഉള്ളൂ നമുക്ക് വാഗമണ് പോകാനായിട്ട്. തൊടുപുഴയിൽ നിന്ന് ഒരു അരമണിക്കൂർ സമയമേ ഉള്ളൂ നമുക്ക് ഇങ്ങോട്ട് എത്താനായിട്ട്. ഇതുപോലെ പുതിയ ലൊക്കേഷനും പുതിയ വീഡിയോയുടെ ഒക്കെ വീണ്ടും കാണാം. ബൈ ബൈ. നമ്മളിപ്പോൾ താമസിച്ച ഹോം സ്റ്റേയുടെ ഓണേഴ്സും കൂടെ നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് നമ്മുടെ അഭിലാഷ് ചേട്ടൻ്റെ മകള് ഹൃദയ, അരിഞ്ചേട്ടൻ, അഫ്സലിക്ക. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം നിങ്ങൾ കണ്ടുപിടിച്ചത്? ഞങ്ങൾ ഒത്തിരി യാത്ര ചെയ്യുന്ന കൂട്ടത്തിലുള്ളവരാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു യാത്രയുടെ ഭാഗമായിട്ട് ആ ഏലപ്പള്ളിയിൽ ചെല്ലുകയും അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്ന് ഒരു വർഷം കുളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അവിടെ വന്ന് പരിചയപ്പെട്ട ഒരു അദ്ദേഹത്തിൻ്റെ അറിയില്ല, നമ്മളിങ്ങനെ സ്ഥലം കൊടുക്കാണ്ടെന്ന് അറിഞ്ഞ് നമ്മൾ വാങ്ങുകയാണ് ചെയ്തത്. ഒത്തിരി നല്ല സ്ഥലങ്ങൾ കൊടുക്കാൻ ഇനിയും കിടപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സ്ഥലത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻ ഒരു ഹോം സ്റ്റേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കോൺടാക്ട് നമ്പർ എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.